ഹായ്, ഞാൻ Adeeb. നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിട്ട് അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുകൊടുക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഫോണിലുള്ള ഡാറ്റാസ് മിസ്സാവും എന്നുള്ളൊരു ചോദ്യം നമ്മൾ മൊബൈൽ ഷോപ്പിലുള്ള ആളോട് അങ്ങോട്ട് ചോദിക്കാറുണ്ട്. ഈ ഒരു സംശയം എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്നൊരു സംശയമാണ്. ഫോണിൽ എന്തൊക്കെ തരത്തിലുള്ള റിപ്പയർ ചെയ്താലാണ് ഫോണിലുള്ള ഡാറ്റാസ് മിസ്സാവുക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും അവസാനം വരെയായിട്ട് കാണുക. ഫസ്റ്റ് ഡിസ്പ്ലേൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഫോണിലുള്ള വിഷ്വൽസ് കാണാനായിട്ടുള്ള ഒരു സ്പെയർ പാർട്സ് മാത്രമാണ് ഫോണിലുള്ള ഡിസ്പ്ലേ. ആ ഒരു ഡിസ്പ്ലേ ഫോണിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു ഡിസ്പ്ലേ ഫോണിൽ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ടോ ഫോണിലുള്ള ഡാറ്റാസ് ഒന്നും തന്നെ നഷ്ടപ്പെടില്ല. നിങ്ങളുടെ ഫോൺ എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളൊരു പുതിയ ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാലും. ഇനി ഡിസ്പ്ലേൻ്റെ കാര്യം മാത്രമല്ല, ഫോണിൽ ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരാറുണ്ട്. ബാറ്ററി, ചാർജർ, മൈക്ക്, ഇയർ പീസ്, റിങ്ങർ, പിന്നെ ഓൺ ഓഫ് സ്വിച്ച്, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഫോൺസിൽ വരാറുണ്ട്. ഇതൊക്കെ റിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റാസ് ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല. ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ അധിക ഫോൺസിലും, ഇപ്പോൾ എക്സാമ്പിളും പറയുകയാണെങ്കിൽ MI, പോക്കോ, സാംസങ്, ഈ ഫോൺസിലൊക്കെ CPU കംപ്ലൈൻറ്റ് കണ്ടുവരാറുണ്ട്. അങ്ങനെ ഫോണിലുള്ള CPU റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫോണിലുള്ള ഡാറ്റാസ് ഒരിക്കലും ലോസ് ആവുന്നതല്ല. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഫോൺ റിപ്പയർ ചെയ്യുമ്പോഴാണ് ഡാറ്റാസ് മിസ്സാവാൻ ചോദിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഫോണിലുള്ള ഡാറ്റാസ് മിസ്സാവാനുള്ള ചാൻസ് ഉള്ളത്. ഒന്ന്, സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫോണിലുള്ള ഡാറ്റാസ് എന്തായാലും പോകും. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഫോൺ പുതിയ സോഫ്റ്റ്വെയർ ഇട്ട് ഫ്ലാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫോൺ ഫോർമാറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ഡാറ്റാസ് എല്ലാം മിസ്സാവുന്നതാണ്. ഇനി രണ്ടാമത് നോക്കുകയാണെങ്കിൽ ഫോണിലുള്ള ഫ്ലാഷ് IC അല്ലെങ്കിൽ eMMC അല്ലെങ്കിൽ സ്റ്റോറേജ് യൂണിറ്റ്, ഈ ഒരു ICക്ക് കംപ്ലൈൻറ്റ് വരുന്ന സമയത്താണ് ഫോണിലുള്ള ഡാറ്റാസ് എല്ലാം മിസ്സാവാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഫോണിലുള്ള ഡാറ്റാസ് എല്ലാം മിസ്സായി പോകുന്നത്. ഇനി കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ ആണെങ്കിൽ നമുക്ക് ബേസിക്കായിട്ട് എടുക്കാം. കമ്പ്യൂട്ടറിൽ നോക്കുകയാണെങ്കിൽ ഹാർഡ് ഡിസ്ക് ഉണ്ട്. ആ ഒരു ഹാർഡ് ഡിസ്കിലാണ് നമ്മുടെ ഡാറ്റാസ് എല്ലാം സ്റ്റോർ ആവുന്നത്. ആ ഒരു ഹാർഡ് ഡിസ്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുമ്പോഴാണ് നമ്മുടെ ഡാറ്റാസ് എല്ലാം മിസ്സാവുന്നത്. അതേപോലെ ഫോണിലും ഒരു മെമ്മറി യൂണിറ്റ് ഉണ്ട്. ആ ഒരു മെമ്മറി യൂണിറ്റിന് കംപ്ലൈൻറ്റ് വരുന്ന സമയത്താണ് ഫോണിലുള്ള ഡാറ്റാസ് എല്ലാം മിസ്സാവുന്നത്. ഇനി കമ്പ്യൂട്ടറിൽ നമ്മൾ മോണിറ്റർ മാറ്റിക്കഴിഞ്ഞാലോ, പ്രൊസസ്സർ മാറ്റിക്കഴിഞ്ഞാലോ, ബോർഡ് മാറ്റിക്കഴിഞ്ഞാലോ, റാം മാറ്റിക്കഴിഞ്ഞാലോ, അതോ SMBS മാറ്റിക്കഴിഞ്ഞാലോ നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള ഡാറ്റാസ് ഒന്നും പോകാൻ പോകുന്നില്ല. ഹാർഡ് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കമ്പ്യൂട്ടറിലുള്ള ഡാറ്റാസ് മിസ്സാവുക. അതേപോലെ തന്നെയാണ് ഫോണിൻ്റെ കാര്യത്തിലും. ഒന്നില്ലെങ്കിൽ ഫോണിലുള്ള eMMCക്ക് കംപ്ലൈൻറ്റ് വരിക അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഉള്ള ഇഷ്യൂസ് കാരണമാണ് ഫോണിലുള്ള ഡാറ്റാസ് മിസ്സാവാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാ ദിവസവും ഇനി മുതൽ വൈകുന്നേരം 6 മണിയാവുന്ന സമയത്ത് വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ Instagram ID ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക. താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ബൈ.